ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മൂസിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വെക്കാൻ പോകുന്നത് ചിക്കനും കൂർക്കയും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. സാധാരണ നമ്മൾ കൂർക്ക ഇട്ട് വെക്കുന്നത് ബീഫിന്റെ കൂട്ടത്തിലാണ്, എന്നാൽ ഞാനിന്ന് വെക്കുന്നത് ചിക്കന്റെ കൂട്ടത്തിലാണ്. എന്നാൽ ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്നും ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നും നമുക്ക് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ സവോള അരിഞ്ഞതും 4 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 3/4 ബൗളോളം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ 2ആയിട്ട് കീറിയതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇത് ഒരു വലിയ തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. തക്കാളിയൊക്കെ ആയിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി, 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മുളക് പൊടി കുറച്ച് മതി. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഇതിൽ കൂടുതൽ നിൽക്കേണ്ടത്. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 400 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസുകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയ പീസും എടുക്കാവുന്നതാണ്. ഇത് ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ സൗകര്യത്തിന് വേണ്ടി എടുത്തതാണ്. ഇത് 1 ബൗൾ കൂർക്കയുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫും കൂർക്കയൊക്കെ കഴിച്ചിട്ടുണ്ട്. ചിക്കനും കൂർക്കയും നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു കറിയാണിത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എഴുതി അറിയിക്കണം. ഇതൊരു ചെറിയ തേങ്ങയുടെ 2ആം പാലാണ്. വലിയ തേങ്ങയാണെങ്കിൽ 3/4 മുറിയോളം മതിയാവും. ഞാൻ ചെറുതായതുകൊണ്ട് 1 മുറി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ 2ആം പാലിൽ കിടന്നാണ് ഈ ചിക്കനും കൂർക്കയൊക്കെ ഒന്ന് വേവേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു തിള വരുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2ആം പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ 2ആം പാലിൽ കിടന്ന് കൂർക്കയും ചിക്കനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് 1ആം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള 1ആം പാലാണ്. ഒഴിച്ചു കൊടുക്കാം. 1ആം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ നിൽക്കേണ്ട. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കാം. 1ആം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊരു തിള വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചിടാം. താളിക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 4-5 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് 1/4 മുറി തേങ്ങയുടെ കൊത്തുണ്ട്. ചേർക്കാം.
തേങ്ങാക്കൊത്തൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല, തീ ഓഫ് ചെയ്യാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ കറിക്കകത്ത് ഞാൻ 1 സ്പൂൺ മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം അടച്ചു വെച്ചു കൊടുക്കാം. അങ്ങനെ കൂർക്കയും ചിക്കനും വെച്ചുള്ള കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആ താളിച്ചിട്ടതിൻ്റെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതുവരെയൊക്കെ നിങ്ങൾ കൂർക്ക ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ചിക്കൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ ബീഫിൻ്റെ കൂട്ടത്തിലാണല്ലോ വെക്കാറുള്ളത്. ഇനി ചിക്കൻ്റെ കൂട്ടത്തിൽ ഒന്ന് വെച്ച് നോക്കേ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ കൂർക്കയും ചിക്കനും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തിലും പൊറോട്ടയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം ഫീഡ്ബാക്സും. താങ്ക്സ് ഫോർ വാച്ചിങ്. സീ യു വിത്ത് അനദർ വീഡിയോ.